ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷീനാസ് ഫുഡ് ട്രക്കിലേക്ക് സ്വാഗതം. സാധാരണ നമ്മൾ ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കുന്ന ഫിഷ് കറിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ടേസ്റ്റിലൊരു ഫിഷ് കറി ഉണ്ടാക്കാം. ഇത് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും കുബൂസിനും നാനിനും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഫിഷ് മസാലയാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ 300 ഗ്രാം പുന്നാര മീനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിതിന് പകരം നെയ്മീനോ ആവോലിയോ വറ്റിയോ അങ്ങനെ ദശക്കട്ടിയുള്ള ഏതെങ്കിലും മീൻ എടുത്താൽ മതി. ഇത് കല്ലുപ്പും വിനീഗറൊക്കെ ചേർത്ത് നന്നായി കഴുകിയെടുക്കുക. മീൻ നമുക്കിനി മാരിനേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. വേണമെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് നാരങ്ങ നീരോടെ ചേർക്കാം. ഇതിൻ്റെ ഗ്രേവി ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു സ്പെഷ്യൽ മസാലപ്പൊടി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഉണക്കമുളക് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കാശ്മീരി റെഡ് ചില്ലിയാണ് എടുത്തതാണ്, കുറച്ചുകൂടി കളർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ 3-4 കറിവേപ്പില, നമ്മുടെ സാധാരണ ജീരകം 1 ടീസ്പൂൺ, മുഴുവൻ മല്ലി 1.5 ടീസ്പൂൺ, അത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ലാസ്റ്റ് മല്ലിപ്പൊടി ഇട്ടാലും മതി. കുരുമുളക് 1/2 ടീസ്പൂൺ, 1 കഷ്ണം ഇഞ്ചി, ഒരു 10 വെളുത്തുള്ളി. ആദ്യം തന്നെ നമുക്കിതെല്ലാം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഇതുപോലെ കട്ടിയുള്ള ഇരുമ്പിൻ്റെ പാത്രമോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ യൂസ് ചെയ്യുകയായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പുതിയ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊക്കെ ഇങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്യുമ്പോൾ പാത്രം പെട്ടെന്ന് ചീത്തയാവാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു പഴയ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ മതി. ഫസ്റ്റ് മല്ലിയിട്ട് ഒരു 1/2 മിനിറ്റ് ഇളക്കുക. എന്നിട്ട് അതിലേക്ക് ജീരകം ഇടുക. എല്ലാം ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ചെയ്യാനായിട്ട്. അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ഒരു 1/2 മിനിറ്റ് കൂടെ ഇളക്കുക. കൂടെ കുരുമുളകും കൂടെ ഇടുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റോടെ ഇളക്കിയിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. ഇത് ചൂടാറി കഴിയുമ്പോൾ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 2 പച്ചമുളകും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മുഴുവൻ മല്ലി ഇട്ടില്ലെങ്കിൽ ഇപ്പം അരയ്ക്കുന്ന സമയത്ത് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് അരച്ചാൽ മതി. ഇനി നമ്മൾ ആദ്യം മാരിനേറ്റ് ചെയ്ത് വെച്ച മീനില്ലേ, അത് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം മാരിനേറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നാരങ്ങ നീര് കൂടി ചേർക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ 2 സൈഡും 2 മിനിറ്റ് വീതം വെച്ച് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഗ്രേവിക്ക് വേണ്ട സാധനങ്ങൾ: ചെറുതായിട്ട് അരിഞ്ഞ സവാള മീഡിയം ടൈപ്പ് 2 എണ്ണം, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ 1/4 കപ്പ്, നാരങ്ങ വലുപ്പത്തിൽ വാളംപുളി ചൂടുവെള്ളത്തിലിട്ടത് ഒരു 1/4 കപ്പ്. വാളംപുളി എന്ന് പറഞ്ഞാൽ നമ്മൾ സാമ്പാറിനൊക്കെ യൂസ് ചെയ്യുന്ന പുളി. പുളിയുടെയൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. നമ്മൾ ആദ്യം മീൻ ഫ്രൈ ചെയ്തെടുത്ത സെയിം പാനിൽ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂണോടെയും വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച് സവാള ഇട്ട് വഴറ്റുക. കൂടെ ആവശ്യത്തിന് ഉപ്പും. ഇത് നോൺ സ്റ്റിക്ക് പാത്രത്തിനേക്കാളും മൺചട്ടിയിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഈ സവാള മീഡിയം ഫ്ലെയിമിൽ ഒരു 5-6 മിനിറ്റ് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞ് ഇതിലേക്ക് കറിവേപ്പില ചേർക്കുക. പിന്നെ ഇതിലേക്ക് ആദ്യം നമ്മൾ പേസ്റ്റാക്കി വെച്ചേക്കണ മസാല കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് വെളിച്ചെണ്ണ തെളിഞ്ഞു വരുന്നവരെ ഇത് ഇളക്കുക. ഏകദേശം ഒരു 3-4 മിനിറ്റ്. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കസൂരി മേത്തി ഇടാം. ഇതിട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ഈ കറിക്ക് കിട്ടും. ഇത് കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടിട്ടാൽ മതി. പിന്നെ ഇതിലേക്ക് പുളിവെള്ളം ചേർക്കുക. അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഒരു 1/2 കപ്പ് ചൂടുവെള്ളം കൂടെ ചേർത്ത് തിളപ്പിക്കുക. ഇത് അത്യാവശ്യം കുറുകിയിരിക്കുന്ന ഒരു ഫിഷ് കറിയാണ്. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് വെള്ളം കുറച്ചുകൂടെ കൂട്ടണമെങ്കിൽ കൂട്ടാം.
വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ആദ്യം വറുത്ത് വെച്ചേക്കണ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു അടപ്പ് കൊണ്ട് കവർ ചെയ്തിട്ട് ഒരു 3-4 മിനിറ്റ് തിളപ്പിക്കുക. എന്നിട്ടിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക, ആ പുളിയൊക്കെ നന്നായിട്ട് ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ലേശം കുറവാന്ന് തോന്നിയാലും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് കവർ ചെയ്ത് 2 മിനിറ്റോടെയും വെക്കുക. ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് കട്ടി തേങ്ങാപ്പാൽ ഒഴിക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് മിൽക്ക് പൗഡറിൽ ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ടാണ് കോക്കനട്ട് മിൽക്ക് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഷ് തേങ്ങാപ്പാൽ ഉണ്ടാക്കിയിട്ട് ഇതിൽ ചേർത്താലും മതി. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുക. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. പിന്നെ നമുക്ക് കടുക് ഒട്ടിച്ചൊഴിക്കുക. അത് നിർബന്ധമൊന്നുമില്ല. ഞാൻ ഇവിടെ കടുക് താളിച്ചത് എണ്ണയിൽ ജസ്റ്റ് കടുകും ഉലുവയും കറിവേപ്പിലയും കൂടെ ഇട്ട് മൂപ്പിച്ചു. അത് കഴിഞ്ഞ് തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ഇതിലേക്ക് ഒഴിച്ചു. അങ്ങനെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള ഫിഷ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പെറോട്ടയുടെയും ചപ്പാത്തിയുടെയും റൊട്ടിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റമായിട്ട് വരാം. താങ്ക് യു ഫോർ വാച്ചിങ്.